ഇന്ത്യയിലെ ഏറ്റവും ആദ്യം BLDC ഫാൻ മാർക്കറ്റിൽ ഇറക്കിയ ഒരു കമ്പനിയാണ് സൂപ്പർഫാൻ. നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ നിന്നാണ് ഈ ഒരു BLDC ഫാൻ മാർക്കറ്റിൽ ഇറങ്ങുന്നത്. ഈ ഒരു BLDC ഫാൻ മാർക്കറ്റിൽ വന്ന സമയത്ത് ഇങ്ങനെ കറണ്ട് ഉപയോഗം വളരെയധികം കുറയ്ക്കുന്ന ഒരു ഫാനെ കുറിച്ച് ഇന്ത്യക്കാർക്ക് അറിയുക പോലുമില്ല. എന്നാൽ ഇപ്പോൾ ഒരുപാട് പേര് BLDC ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു കാരണക്കാരായി മാറിയത് ഈ സൂപ്പർഫാനാണ്. എന്തായാലും 5 വർഷം വാറണ്ടിയാണ് ഈ ഒരു കമ്പനി കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു കമ്പനി മാർക്കറ്റിൽ വന്നിട്ട് അത് കഴിഞ്ഞ് വന്ന പല കമ്പനികളും 3 വർഷം 2 വർഷമൊക്കെ വാറണ്ടി കൊടുത്തപ്പോൾ ഇപ്പോഴും 5 വർഷം വാറണ്ടി കൊടുക്കുന്നത് ഇവരുടെ ഒരു ക്വാളിറ്റിയുടെ ഇതുകൊണ്ട് മാത്രമാണ്. BLDC ഫാൻ ഉപയോഗിക്കുമ്പോൾ റെഗുലേറ്റർ ഉപയോഗിക്കരുതെന്ന് ഈ ഒരു പെട്ടിയുടെ പുറത്ത് തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫാനും തന്നെ അങ്ങനെയാണ്. ചില ഫാൻ മാത്രം റിമോട്ടിലാണ്ട് വരുമ്പോൾ റെഗുലേറ്റർ ഉപയോഗിക്കാം. പക്ഷേ ഈ കാണുന്ന മോഡലൊന്നും നമുക്ക് റെഗുലേറ്റർ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഈ സൂപ്പർ ഫാൻ്റെ പാക്കിങ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതെന്തായാലും നല്ലൊരു അടിപൊളി കാര്യമാണ്. മറ്റ് പല കമ്പനികളും ധാരാളം പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇവർ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സംഭവമേ ഉപയോഗിക്കുന്നില്ല. ഇതുപോലത്തെ പാക്കിംഗ് മെറ്റീരിയൽ നമുക്ക് രണ്ടാമതും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് സൂപ്പർഫാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മോട്ടർ. ഈ മോട്ടറിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒട്ടുമിക്ക മോഡലിലും ഈ ഒരു മോട്ടർ തന്നെയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പങ്ക ലീഫിന് മാത്രമാണ് മാറ്റമുള്ളൂ. അത് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. നമ്മൾ സുജാതയുടെ മിക്സി അടിക്കുമ്പോൾ മോട്ടർ എല്ലാം സെയിം ആണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഒട്ടുമിക്ക മോട്ടറും സെയിം ആയിരിക്കും. അതിൻ്റെ ലീഫ് മാത്രമേ മാറ്റമുള്ളൂ. പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് യാതൊരു ഡാമേജും ഇല്ലാണ്ടാണ് സാധനമൊക്കെ നമുക്ക് കിട്ടുന്നത്. അതെന്തായാലും കൊള്ളാം. നല്ല കട്ടിയുള്ള പാക്കിംഗ് ആണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മോഡലിൻ്റെ കളറ് സാധാരണ BLDC ഫാനൊക്കെ 1-2 കളർ ആണ് വരുന്നത്. പക്ഷേ സൂപ്പർ ഫാൻ ആണെങ്കിൽ ഒരു ഇന്ന കളറായിട്ടാണ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൽ ഏത് കളർ ഫാൻ വേണോ ആ കളർ നമുക്ക് മേടിച്ച് ഉപയോഗിക്കാം. അതാണ് സൂപ്പർ ഫാൻ. സൂപ്പർ ഫാൻ എന്തായാലും എനിക്ക് നിലവിൽ ഇഷ്ടമുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്. ഞാൻ ഇത് 4 വർഷത്തിന് മുകളിലായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ കൂട്ടുകാർ ഉണ്ട്. അവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഞാൻ ഈ സൂപ്പർ ഫാനെ കുറിച്ച് ഇതിന് മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്ന് വേണ്ട കുറേ ബ്രാൻഡിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ഫാൻ പിടിപ്പിക്കുന്ന പോലെ തന്നെയാണ് ഇതും പിടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നുമില്ല. BLDC ഫാനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ അറിയാനൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതിവിടെ നല്ല വയറൊക്കെ ഉപയോഗിക്കണം. അതിലാണ്ട് ഇപ്പോൾ ചിലവരുടെ വീട്ടിലൊക്കെ നമ്മൾ കാണാം, നമ്മൾ ക്രിസ്മസിൻ്റെ ഒക്കെ നക്ഷത്രം ഇടുമ്പോൾ ഉപയോഗിക്കുന്ന ബൾബൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു വയറൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ എന്തായാലും വളരെ മോശമല്ല. നിങ്ങൾക്ക് നല്ലൊരു അപകടം വരെ ഉണ്ടാവാൻ ആ ഒരു ക്വാളിറ്റി പറഞ്ഞ വയറൊക്കെ ഉപയോഗിക്കുന്നത് വഴി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പ്രത്യേകിച്ച് കറണ്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ ഫാൻ പിടിപ്പിക്കുന്നതിനാണ് പ്രത്യേകിച്ച് ഒന്നും അറിയാനൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ റെഗുലേറ്റർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് നിങ്ങൾ സപ്ലൈ കൊടുക്കണം. എങ്കിലേ BLDC ഫാൻ വർക്കാവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സ്പീഡ് കുറച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാൻ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട് റെഗുലേറ്ററിൻ്റെ. നമ്മളെന്തായാലും ഫാനൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ മുറുക്കി വെക്കണം. ഒരു പരിധി കൂടുതൽ മുറുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ടൈറ്റായി കഴിയുമ്പോൾ നിർത്തുക. പിന്നെ വയറൊക്കെ കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കൊടുക്കുക. ഊരി പോകാനൊന്നും ചാൻസ് ഇല്ലാത്ത രീതിയിലൊക്കെ മുറുക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കണക്ഷൻ കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഒരു എക്സ്ട്രാ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ആ ഒരു കമ്പിയിലാണ് ഇപ്പോഴേ ഞാൻ ഈ സാധനം പൊക്കിയെടുത്തത്. ഇതിൻ്റെ ഒരു ഫിറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഇപ്പോൾ എന്തായാലും സാധിക്കുന്നില്ല. കാരണം കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ള ഒരു സെറ്റപ്പിൽ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്യാമറകളെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടിട്ട് എവിടെയെങ്കിലും സ്റ്റാൻഡിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ക്യാമറ കൈ പിടിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ ഒരു കമ്പി എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. അത് ടെസ്റ്റ് ചെയ്ത് തന്നെ ചെയ്ത് കാണിക്കാം എന്തുകൊണ്ട് ഈ ഒരു കമ്പി ഉപയോഗിക്കുന്നു, ഇതിൻ്റെ ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. പലരും ഈ ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. ഇതെന്തായാലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ടെസ്റ്റിംഗ് ഉൾപ്പെടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു റിമോട്ടാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള റിമോട്ട് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന റിമോട്ടിലേക്ക് ഉപയോഗിക്കുന്ന ബാറ്ററി അല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നമ്മുടെ കോയിൻ ടൈപ്പ് ബാറ്ററിയാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രം കുറച്ച് നെഗറ്റീവായിട്ട് തോന്നി. പക്ഷേ റിമോട്ടിൻ്റെ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതായാലും അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു സ്റ്റാൻഡൊക്കെ നമുക്ക് ചില മോഡലിലൂടെയൊക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലൊരു അടിപൊളി റിമോട്ട് തന്നെയാണ്. പിന്നെ ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ 35 വാട്ടാണ് എടുക്കുന്നത്. ചില ബ്രാൻഡൊക്കെ 22-24 വാട്ടൊക്കെ ഉള്ളൂ. പക്ഷേ 35 വാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ഇത് നല്ലൊരു കാറ്റ് നമുക്ക് തരുന്നുണ്ട്.
ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുമ്പോൾ വാട്ട് കുറയുന്നുണ്ട്. അപ്പോൾ മറ്റ് ബ്രാൻഡിൻ്റെ അത്ര സ്പീഡിലേക്ക് വരും. പക്ഷേ ആ 35 വാട്ടിൽ കറങ്ങുമ്പോൾ നല്ലൊരു കാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മറ്റ് പല ബ്രാൻഡിൻ്റെ ഫാനും നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റ് കുറവാണെന്ന് പലരും പരാതി പറയുന്നുണ്ട്. പക്ഷേ സൂപ്പർ ഫാൻ്റെ കാറ്റ് കുറവാണെന്ന് ഇന്ന് വരെ പരാതി പറയുന്ന ആരെയും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് സൂപ്പർ ഫാനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പോൾ ഈ ഒരു ഫാൻ മേടിക്കാൻ താല്പര്യമുള്ളവർക്കും അതൊരു അറിവായിട്ട് മാറുന്നതായിരിക്കും. മാത്രമല്ല നമുക്കും അതൊരു പുതിയ ഒരു അറിവ് കിട്ടും. നമ്മൾ ഈ ഒരു ഫാനിൽ നമ്മുടെ സ്പീഡ് കൂട്ടുന്നത് റിമോട്ട് ബേസിലാണ്. പക്ഷേ നമുക്ക് എങ്ങനെയാണ് എത്ര സ്പീഡിലാണ് ഫാൻ വർക്ക് ചെയ്യുന്നത് അറിയാൻ വേണ്ടി ഇപ്പോൾ നിങ്ങൾ റിമോട്ടിൽ സ്പീഡ് 2-ലാണ് നിൽക്കുന്നെങ്കിൽ ഈ കാണുന്ന ലൈറ്റ് 2 പ്രാവശ്യം മിന്നുന്നതായിരിക്കും. സ്പീഡ് 3-ലാണെങ്കിൽ 3 പ്രാവശ്യം മിന്നുന്നതായിരിക്കും. അങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് എത്രാമത്തെ സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇവിടെ ഒരു ഫാൻ നിങ്ങൾക്ക് കറങ്ങുന്നത് കാണാം. ഒരു മഞ്ഞ കളറുള്ള വേറൊരു ഫാൻ ചെറിയൊരു വീഡിയോയിൽ. അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുകളാണ്. ഏകദേശം 4 വർഷം കഴിഞ്ഞു, ഇപ്പോഴും അതേ സ്പീഡിൽ തന്നെ വർക്കാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീടുള്ള ചില ബ്രാൻഡിൽ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് സ്പീഡ് കുറഞ്ഞ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ സൂപ്പർ ഫാനിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു മാഗ്നറ്റിൻ്റെ ക്വാളിറ്റി ആയിരിക്കും. എന്തായാലും സൂപ്പർ ഫാന് കുറച്ച് വില കൂടുതലാണ് മറ്റ് ബ്രാൻഡിനേക്കാളും. ഈ ഒരു ഫാന് ഏകദേശം 4000 രൂപ അടുത്ത് വിലയുണ്ട്.